ഹലോ ഹായ് വെൽക്കം ടു ലുട്ടൂസ് ചാനൽ ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും അതേപോലെ തന്നെ ഈസി ആയിട്ട് പ്രഷർ കുക്കറിൽ വെക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ് അപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് അതേപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം നിങ്ങൾ ഇനിയും ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ മുതൽ നിങ്ങൾ ചെയ്ത റെസിപ്പി അതേപോലെ തന്നെ ക്രാഫ്റ്റ് ഫോട്ടോ എടുത്ത് നിങ്ങളുടെ പേര് സഹിതം എൻ്റെ മെയിൽ ഐ ഡിയിലേക്ക് അയച്ചു തരികയാണെങ്കിൽ അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യും അപ്പം ഞാൻ എൻ്റെ മെയിൽ ഐ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അയക്കാൻ മറക്കരുത് അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമ്മുടെ ഈസി ആയ പ്രഷർ കുക്കർ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നല്ലതുപോലെ ചൂടായതിന് ശേഷം 2 സ്പൂൺ എണ്ണ ഒഴിക്കാം എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് അതിനകത്തേക്ക് 2 പട്ട അതേപോലെ തന്നെ 2 ഗ്രാമ്പൂ 1 ഏലക്ക പിന്നെ 1/2 സ്പൂൺ പെരുംജീരകം ഇതൊന്ന് നല്ലതുപോലെ സോത്തായതിനു ശേഷം നമുക്ക് ഇതിനകത്തേക്ക് 1 സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ് സ്ലൈസ് സ്ലൈസ് ആയിട്ട് അരിഞ്ഞതും 1 പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം നല്ലതുപോലെ ഇതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ചിട്ട് കൊടുക്കുക അതൊന്ന് ഫ്രൈ ആയിക്കിട്ടാൻ വേണ്ടി മാത്രമാണ് ചെറുതായിട്ട് ഒന്ന് ട്രാൻസ്പെറന്റ് ആയാൽ മാത്രം മതി ഈ സവാള തന്നെ ഒരു ചെറിയ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ആ പട്ടയൊക്കെ ഇട്ട് കൊടുത്തതിന്റെ സ്മെല്ലാണ് ഇപ്പൊ നമ്മുടെ സവാള നല്ലതുപോലെ ട്രാൻസ്പാരന്റ് ആയിട്ട് ഇതിനകത്തേക്ക് 1 വലിയ തക്കാളി അളവിൽ കട്ടിട്ട് വെച്ചതാണ് പൊടി പൊടിയായ അരിഞ്ഞതാണ് ഇപ്പൊ നമ്മുടെ തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ട് പിടിക്കുന്നത് ആ സമയത്ത് ഞാനൊരു ചെറിയ സ്പൂണിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് എന്റെ സ്പൂണിന്റെ മെഷർമെന്റ് ഇതാണ് കേട്ടോ ചെറിയ സ്പൂണാണ് അതേപോലെ തന്നെ ചെയ്യാൻ നോക്കുക നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്ന സമയത്ത് സ്റ്റൗ നല്ലതുപോലെ കുറച്ച് വെക്കണേ അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് നമുക്ക് അധികം എണ്ണ ഇല്ല തോന്നുന്നുണ്ട് അടി പിടിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ഈ സമയത്ത് 2 സ്പൂൺ എണ്ണ കൂടെ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം നല്ലതുപോലെ ആ പച്ച സ്മെല്ലൊന്ന് മാറുന്ന സമയത്ത് നമുക്ക് മസാല കൂട്ടങ്ങൾ ആഡ് ചെയ്യാം വേറെ ഒന്നുമില്ല മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ അളവിൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ 1 വലിയ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി പിന്നെ 1/4 സ്പൂൺ അല്ലെങ്കിൽ 1/2 സ്പൂൺ വരെ നമുക്ക് മുളക് പൊടി എടുക്കാം എന്റെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട് അതുകൊണ്ടാണ് ഞാൻ 1/4 സ്പൂൺ എടുക്കുന്നത് നിങ്ങളുടെ മുളകിന്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി എടുക്കാം കേട്ടോ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം ഈ സമയത്ത് ഡ്രൈ ആവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഞാൻ 1 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ആ പച്ച സ്മെല്ല് പോണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ ഇപ്പൊ ഈ മസാല എല്ലാം നല്ലതുപോലെ മൂത്ത സമയത്ത് നമ്മുടെ കടല ചെണ്ണ നമ്മളത് ഇത് വേവിക്കാത്ത ചെണ്ണയാണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്രഷർ കുക്കറിനകത്ത് തന്നെയാണ് വേവിക്കുന്നത് നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇറക്കി ഇപ്പൊ തന്നെ നല്ല സ്മെല്ല് ഉണ്ട് കേട്ടോ ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് തേങ്ങ അരച്ചതാണ് 1/2 മുറി തേങ്ങ ചിരകിയത് മിക്സിക്കകത്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് അരച്ച് വെച്ചതാണ് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല വെറും പ്ലെയിൻ ആയിട്ടുള്ള തേങ്ങയാണ് അപ്പൊ ഇത് നമ്മുടെ ഈ തേങ്ങ പേസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഞാൻ ഈ കൈയൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ അപ്പൊ നിങ്ങൾ എന്തായാലും കൈ കൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക അപ്പൊ ആ കൈയിന്റെ രുചി വരുമ്പോൾ നമ്മുടെ സ്നേഹമാണ് നമ്മൾ കറിയിലൂടെ കൊടുക്കുന്നത് അപ്പൊ നല്ല രുചി കിട്ടും അപ്പൊ നിങ്ങൾ അത് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ കറിയുടെ അളവിനനുസരിച്ചിട്ടുള്ള വെള്ളം അതേപോലെ തന്നെ കടല വേവാനുള്ള വെള്ളം കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം നമ്മളിപ്പോ ആദ്യം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി കറിയുടെ ടേസ്റ്റിന് അനുസരിച്ചിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ശകലം എരിവ് ആഡ് ചെയ്യാം അതേപോലെ തന്നെ നമുക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പിന്റെ കുറവുണ്ട് അപ്പൊ അത് കാരണം ഞാൻ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പൊ ഞാൻ ഇതിനകത്തേക്കിട്ട് ഏകദേശം 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് നിങ്ങളുടെ വെള്ളത്തിന് അനുസരിച്ചിട്ട് അതായത് ആളുകളുടെ അളവിനനുസരിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ വെള്ളം ഒഴിക്കാൻ അതേപോലെ തന്നെ തേങ്ങയ്ക്കും നമ്മുടെ അളവിനൊക്കെ കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് വ്യത്യാസം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം നമുക്ക് ലാസ്റ്റ് എന്താ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ കറുവേപ്പിലയും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം
എന്നിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് നാല് വിസിൽ വരുന്ന വരെ, അതായത് നിങ്ങളുടെ കടലയുടെ വേവിനനുസരിച്ച് നാല് വിസിൽ, ഇവിടെ ഏകദേശം നാല് വിസിലാണ് നമ്മൾ വെക്കാറ്, നാല് വിസിൽ വെച്ച് കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം. നല്ല മണമുണ്ട് കേട്ടോ നമ്മുടെ കടലക്കറിക്ക്. അപ്പൊ ഞാൻ നാല് വിസിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. കടല നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ടേസ്റ്റി ആയ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആപ്പത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും അതേപോലെ ചപ്പാത്തിനുള്ള എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ് ഉള്ള കടലക്കറിയാണ്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ്സിലൂടെ പറയണം. താങ്ക് യു.